Hello people, welcome back to Tales of Quppi. ഇന്ന് നമ്മൾ ഒരു വ്ളോഗ് ആണ് ട്ടോ ചെയ്യാൻ പോകുന്നത്. ഇന്ന് വുമൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് ഞാൻ എനിക്ക് കൊച്ചി മാരിയട്ട് ഹോട്ടൽ വെച്ചിട്ട് ഒരു ഇവന്റ് ഉണ്ട്. സോ ഞാൻ അതിനു വേണ്ടി പോവുകയാണ്. ഞാൻ കുറേ നാളിന് ശേഷം, അതായത് കൊറോണ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. മറ്റേത് ഞാൻ ഡെയിലി ഇവിടെ നിന്നായിരുന്നു പോകുന്നതും വരുന്നതൊക്കെ. അപ്പം അങ്ങനെ ഒരു കുറേ നാളിന് ശേഷം ട്രെയിനിൽ കയറുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറി അവിടെ എത്തി. അധികം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കൊറോണ ആയതുകൊണ്ടുണ്ടല്ലോ, മാസ്ക് ഊരാൻ പറ്റത്തില്ല, അവിടെ ഇവിടെ ഒന്നും തൊടാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. ഏ ഏ മൈക്ക് മേടിക്കാൻ, എന്നാലേ ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ മാസ്ക് വെച്ചേക്കുന്നോണ്ട് ലിപ്സിങ് പോലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ നന്നായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് വീഡിയോ എനിക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച ശീതീകരിച്ച വിശ്രമ മുറി ഉണ്ടല്ലോ, അപ്പം അവിടെ പോയിട്ട് കുറച്ച് നന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ്. പക്ഷേ അവിടെ പൂട്ടിയിട്ടേക്കുമായിരുന്നു, അവിടെ വർക്കിംഗ് അല്ല ഇപ്പം. പിന്നെ ഞാൻ സെക്കൻഡ് ക്ലാസ് സ്ത്രീകളുടെ അവിടെ വന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് ഫുള്ള് ക്ലീനിങ് നടക്കുകയാണ്, അവരകത്തോട്ട് കയറ്റി വിടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയാണ് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലെത്തിയത്. ഇത് നമ്മുടെ ആ ഫീഡിങ് റൂം ഉണ്ടല്ലോ, സ്ത്രീകളുടെ വെയിറ്റിംഗ് ഏരിയയിലെ ഫീഡിങ് റൂമിൽ ഇരുന്നിട്ടാണ് ഈ മുടി ഒക്കെ കെട്ടി ഒന്ന് സെറ്റാവുന്നത്. അയ്യോ, ഇത് ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ. ഇതെന്താ തലയിൽ മുഴയും. കെട്ടപ്പയില്ലേ പോവാൻ വേണ്ടിയിട്ടുള്ള കെട്ടപ്പയില്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം, ഈ വല്ലഭന് പുല്ലും ആയുധമെന്ന് പറയുന്ന പോലെ നമുക്ക് എവിടെ നിന്നാലും മേക്ക് ഓവർ നടത്താം എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആവാതെ ഇപ്പോൾ തന്നെ 10:30 നമുക്ക് വേഗം ഓടി നമ്മുടെ സ്ഥലത്തെത്താം, മാരിയട്ട് ഹോട്ടലെത്താം. ഇനി അവിടെ എങ്ങനെയാണ് എത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ മറ്റേ ട്രെയിൻ ഉണ്ടല്ലോ, മെട്രോ, ആ ട്രെയിൻ മെട്രോ ഉണ്ടെങ്കിൽ മെട്രോയിൽ ചാടിക്കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതൊന്നും തപ്പിയെടുക്കണം. ഈ കംപ്ലീറ്റ് മേക്ക് ഓവർ എന്ന് പറഞ്ഞ് ചേരിപ്പ് വരെ നമ്മൾ മാറും. എൻ്റെ സ്വന്തം ചെരുപ്പാണ് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വേണ്ട മെട്രോൻ്റെ ട്രാക്ക് ഉണ്ട്. അപ്പം ഞാൻ ഊഹിക്കുന്നു ദേ അവിടെ എവിടെയെങ്കിലും ഒരു സ്റ്റേഷന് കാണും. സോ നമുക്ക് നോക്കാം ഏതേ പോകുന്നു മെട്രോ. ഇതെല്ലാം ദാസനും വിജയനും മദ്രാസിൽ പോയ പോലെ ഉണ്ടായിരിക്കും അല്ലേ. ഞാനിതൊക്കെ ഒപ്പിച്ചു. ഇത് മുകളിലോട്ടല്ലേ? അതെ, മുകളിലേക്ക് തന്നെ. യെസ്. നിങ്ങളാരും തന്നെ വന്ന് മെട്രോയിൽ കയറാൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ചോദിച്ചു ചോദിച്ചു അങ്ങ് പോയാൽ മതി, എല്ലാവരും ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഈ ചോദിക്കുന്നവരുടെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതങ്ങ് അവർ വരുമ്പോഴത്തേക്ക് എനിക്കിങ്ങ് നാണമാകും. അപ്പം എന്നോട് പറഞ്ഞത് ഈ സ്റ്റെപ്പൊക്കെ കയറി പോകാനാണ്. നമുക്ക് നോക്കാം, ഈ കൊല്ലത്ത് ഈ മെട്രോ ഇല്ലാത്തതിൻ്റെ ഭയങ്കര ഒരു അറിവില്ലായ്മ എനിക്കുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് എറണാകുളത്ത് ഒന്ന് മെട്രോയിൽ കയറാൻ പഠിക്കാം. ഇവിടെ ചാടി ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അവിടെയായിട്ട് ഈ ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടു. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ദിശ ലക്ഷ്യമാക്കി അങ്ങോട്ട് നടക്കുക. ഓക്കെ, വേണ്ട ലുലു മോളിംഗ് വേണ്ട. അപ്പോൾ അവിടെയാണ് ഈ പറയണ സംഭവം, നമുക്ക് അവിടെയാണ് എത്തേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിത്തിരിങ്ങി അവിടെ എത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഒരു കൺഫ്യൂഷൻ, ഇങ്ങനെ പോണോ ഇതിങ്ങനെ പോണോ. ലുലു എൻട്രി കൂടെ ചാടി വഴി ഇറങ്ങാല്ലേ. ഇതാവുമ്പം എ സി ഉള്ളതുകൊണ്ടേ അധികം വിയർക്കാതെ കുറച്ചെങ്കിലും എത്താൻ പറ്റും. മറ്റേ കാണാൻ വിയർത്ത് കുളിച്ചു. അപ്പൊ ഞാൻ എന്തായാലും ചാടി ഇറങ്ങി അപ്പുറം പോട്ടെ. പുറത്തേക്കുള്ള വഴി അതിലൊന്നും കണ്ടുപിടിച്ചു. നമ്മൾ പുറത്ത് ചാടുകയാണ് ഫ്രണ്ട്സ്. എത്തിപ്പോയി എത്തിപ്പോയി. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് ഇവിടെ ആയിരിക്കല്ലേ. യെസ് എത്തിപ്പോയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് ആദ്യത്തെ സംഭവമായിരിക്കും ഇങ്ങനെ നടന്നൊക്കെ ഈ ഹോട്ടലിൽ വരുന്നത്. ഇതെന്തോ 5 സ്റ്റാറോ 3 സ്റ്റാറോ. അങ്ങനെ ഞാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. കണ്ടോ ഞാനും എൻ്റെ നിഴലും മാത്രം നടക്കുന്നത്. ഇത് തന്നെ ആണോ എന്തോ എനിക്കറിയാൻ പാടില്ല. ഈ പെര കത്തി ചൂട്ടും കത്തിച്ച് അങ്ങനെ ഏതാണ്ട് ഒരു പഴഞ്ചൊല്ലില്ലേ. ഞാൻ എവിടെ ചെന്നാലും ഇതുപോലെ ഈ വെയിലത്ത്, ഈ കൊട്ട വെയിലത്ത് ഇങ്ങനെ നടക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. മര്യാദയ്ക്ക് വല്ല വണ്ടി വിളിച്ച് വന്നാൽ മതിയായിരുന്നു. ഇവന്തി ബോർഡ് നമുക്കിതിൻ്റെ കൊണാൻഡറിനെ ഒന്ന് വിളിച്ചു നോക്കാം. കൊറോണ പരസ്യം. ഹലോ, ഞാനുണ്ടല്ലോ ഇതിന്റെ ഫ്രണ്ടിലുണ്ടല്ലോ. ഇങ്ങനെ നടക്കും അകത്തോട്ട്. എന്തോ ചെയ്യണം? ഓക്കെ. വെയിലത്ത് ചെടിക്കകത്ത് പൂവൊക്കെ ഉണ്ട്, അവിടെയും പൂവൊക്കെ ഉണ്ട് കേട്ടോ. ആരാണോ വെള്ളം ഒഴിക്കുന്നത്? എനിക്ക് ഇങ്ങനത്തെ പച്ചപ്പായിട്ടിരിക്കുന്നു. ഇവിടെ അവിടെക്കാണ് കരിഞ്ഞ് ഉണങ്ങിയിരിക്കും. അതാണ്ടിരിക്കുന്നു വെള്ളം. എത്തിപ്പോയി. ഇത് ഈസ്റ്റേൺ ഗ്രൂപ്പ് മാർച്ച് 8 വനിതാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഭൂമിക എന്ന് പറയുന്ന ഒരു ഇവന്റ് ആണേ. ഇവിടെ ഇരുന്ന് അലമ്പ് സീനൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ആയിട്ടിരിക്കാൻ പോവുകയാണ്. അപ്പോൾ വോയിസ് ഓവർ ഉണ്ടാവില്ല. ഞാൻ ഇടയ്ക്ക് ഒളി ക്യാമറ വെച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് തരാം കേട്ടോ. കുഴപ്പമില്ല, നല്ല ഹോട്ടലാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. റിസപ്ഷൻ്റെ ഒന്ന് ഫോട്ടോ എടുക്കാൻ, അല്ല വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാം സടപടേന്നായിപ്പോയി. ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ നോക്കാം. ഇവിടെ ഭയങ്കര ഒച്ചയാണ്. അപ്പം നിങ്ങൾ പറയാൻ ഞാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് നന്നായിട്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് യൂട്യൂബിനോട് റോഡിന്റെ മൈക്ക് മേടിക്കാനുള്ള സംഭവമല്ലേ, അത് മറക്കണ്ട. റോഡ് തുടങ്ങി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തങ്ങളുടേതായ സംഭാവനകൾ നൽകിയ വനിതകളെ ആദരിക്കുന്ന വേദി. എന്താണ് ഈസ്റ്റേൺ ഭൂമിക എന്ന് നമുക്ക് ഒന്ന് നോക്കി. ഈ പരിപാടിയിൽ നമ്മുടെ നാട്ടിൽ അധികം അങ്ങോട്ട് ശ്രദ്ധയിൽപ്പെടാതെ എന്നാൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ത്രീകളെ തിരഞ്ഞെടുത്ത് അവരെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ കുറച്ച് പേർക്ക് അവാർഡൊക്കെ കിട്ടി. അവാർഡ് കിട്ടി എല്ലാവരും കാണിച്ചാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഭൂമിയുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലും ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്തായിരുന്നെന്ന് അറിയോ? ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഈ അവാർഡ് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇവളെ അധികം, ഞങ്ങൾ സ്കൂളിലൊന്നിച്ച് പിടിച്ചായിരുന്നേ, വേറെ ഡിവിഷനായിരുന്നു. പക്ഷേ എനിക്ക് ഇവളെ അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. പക്ഷെ പുള്ളിക്കാർക്ക് ഉണ്ടല്ലോ, എന്നെ കണ്ടപ്പോഴേ തിരിച്ചിറങ്ങിയതേ അവിടെ കിടത്ത് ഡയലോഗ് അടിക്കുന്നുണ്ട്. അവളുടെ ഡയലോഗ് ഒന്ന് കേൾക്കാം. എൻ്റെ ലൈഫിൽ കുറച്ച് എക്സ്പീരിയൻസ് ആണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നുന്നത്. ഞാൻ ഇന്ന് ഇവിടെ ആദ്യമായിട്ടാണ് ആ ഒരു സ്റ്റോറി ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമമാകുമെന്ന് കരുതി പലപ്പോഴും ഞാൻ പറയാറുണ്ട് ഒരു സ്റ്റോറി. ഒരു പെണ്ണായി ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ലിമിറ്റേഷൻസ് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു സെലിബ്ര പാർട്ടി ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ അഡോപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അതും വേറൊരു മകളും കൂടി ഉള്ളപ്പോൾ, അല്ലെങ്കിൽ മകൾ വരാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കൾ, എനിക്ക് തോന്നുന്നു അധികം പേര് ഉണ്ടാവില്ലായിരിക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇവിടെ അവാർഡ് കിട്ടിയതൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളി ആൾക്കാർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പേരൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഇവിടെ നിന്ന് ഫുഡ് കിട്ടും, അപ്പോൾ ഫുഡ് കഴിക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. ആക്ച്വലി ഇപ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു മൊമെന്റ് ആണ്. ഞങ്ങൾ തമ്മിൽ തിരിച്ചറിഞ്ഞു. അപ്പം ആരാണ് നമ്മൾ പറഞ്ഞത്? ഞങ്ങൾ സെന്റ് മഗസ് ഗേൾസ് ഹൈസ്കൂളിലെ ബാച്ച്മേറ്റ്സ് ആണ്. 2008 ഞാനും നീയും ഒരേ സമയത്താണ് അവിടെ പഠിച്ചത്. പക്ഷേ ഡിവിഷൻ വേറെയായിരുന്നു. ഇവിടെ ഇംഗ്ലീഷ് മീഡിയം, ഞാൻ മലയാളം മീഡിയം ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് എനിക്ക് ഇവക്ക് അറിയായിരുന്നു അല്ലേ, നിനക്ക് അറിയായിരുന്നു. അപ്പം ഞാൻ ഫേമസ് അല്ലേ നമ്മളൊക്കെ. അല്ല, ഞാൻ പണ്ടോട്ട് സ്കൂളിൽ എപ്പോഴും ക്ലാസ്സിന് വെളിയിലായതുകൊണ്ടായിരിക്കണം ഇവരുടെ ക്ലാസ്സിന്, എന്റെ ക്ലാസ്സിന് വെളിയിലാക്കിയാലും ഇവരുടെ ക്ലാസ്സിന് മുമ്പായിരിക്കണം നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ ക്ലാസ് വെച്ച് ബാക്കി എല്ലാ ക്ലാസ്സിലും കയറി ഇറങ്ങി നടക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും നീ എന്നെ ഓർത്തിരിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരത്തേക്കൊന്നും
അവാർഡൊക്കെ കിട്ടിയ ഒരു സന്തോഷമാണ്. ഞാൻ അപ്പം ഇവിടെ ഇരുന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ സ്വസ്തി സൈക്കറിലേക്ക് ഒരു ദിവസം സെഷൻ എടുക്കാൻ വേണ്ടിയൊക്കെ വിളിക്കണം, കൊല്ലംകാരി ആയിരുന്നെങ്കിലും അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ വീഡിയോ നമ്മുടെ സെന്റ് മഗസ് ഗേൾസ് ഹൈസ്കൂളിലെ ടീച്ചേഴ്സിന് എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം. കാരണം ഞങ്ങൾ രണ്ടുപേരും പ്രൗഡായി നിൽക്കുന്നത് നിങ്ങൾ ടീച്ചേഴ്സ് ആണ് ഞങ്ങൾക്ക് ഇത്രയും പ്രചോദനം നൽകിക്കൊണ്ട്. ഇവിടെയൊക്കെ ടീച്ചേഴ്സ് നല്ല പിള്ളേരുടെ കാറ്റഗറിയിലും എന്നെയൊക്കെ ഇങ്ങനെ തല്ലുള്ള കാറ്റഗറിയിലും ടീച്ചറെ അങ്ങനെ ആയിരിക്കും അവരൊക്കെ എന്നെ ഓർക്കുന്നത്. അപ്പൊ എന്തായാലും താങ്ക് യു സോ മച്ച്, നിനക്ക് താങ്ക് യു സോ മച്ച്. നമ്മുടെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യും. ഇവിടുത്തെ പ്രോഗ്രാംസ് ഒക്കെ അവസാനിച്ചു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞാൻ എന്താണ് ഇനി ഇവിടെ ഇന്ന് സ്റ്റേ ആണ്. അപ്പൊ എന്താ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സ്റ്റേജ്, നമ്മുടെ സ്റ്റേജ്. അപ്പൊ ഓക്കെ, ഞാൻ ഈ ഹോട്ടല് പറ്റുന്നതൊക്കെ കാണിച്ചു തരാട്ടോ. അപ്പൊ ശരി, എന്റെ ടെയിൽസ് ഓഫ് ക്യുപ്പി വ്യൂവേഴ്സിന് എന്താ പറയാ, എനിക്ക് അവനെ കുറിച്ച് പറയാനാണ്, എനിക്ക് സ്കൂളിലെ സമയത്ത് ഒരു വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളതും. പിന്നെ ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര ക്യൂട്ടെന്ന് പറയാമല്ലോ, ഒത്തിരി ക്യൂട്ടായിരുന്നു, ഭയഞ്ചരിപ്പിച്ചുള്ള ക്യൂട്ടല്ലോ. പിന്നെ ചിരി എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ ഇത് ഇവള് ഇരുത്തിക്കൊണ്ട് പോക്കുവല്ല, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയിട്ടുള്ളത് അവളുടെ വീഡിയോസ് ആണ്. ഞാൻ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യാറുണ്ട്. ചില വീഡിയോസ് ആണെങ്കിൽ സർപ്രൈസിങ് ഒരു ഏരിയ ആക്കി മാറ്റാറുണ്ട് ചില ആൾക്കാരൊക്കെ. അപ്പോൾ അതെനിക്ക് കാണുമ്പോൾ ഭയങ്കര അരോചകമായിട്ട് തോന്നും. പിന്നെ കൈൻഡ് ഓഫ് ഷോ ഓഫ് തീർച്ചയായും ചിലരൊക്കെ കാണിക്കണം. പക്ഷേ ഇവളുടെ വാക്കുകളാണെങ്കിലും ശരി, പ്രസൻറ്റേഷൻ ആണെങ്കിലും ശരി, ഈവൻ സോഷ്യൽ ഇഷ്യൂസിനെ കുറിച്ച് പറയുന്ന കാര്യമാണെങ്കിലും ശരി, എല്ലാം വളരെ നല്ല വ്യക്തമായിട്ടും സൊസൈറ്റിക്ക് എന്താ പറയുക യൂസ്ഫുൾ ആവുന്ന രീതിയിലൊക്കെ പ്രസൻറ്റ്. കുപ്പിയിൽ ഡെക്കറേഷൻ മാത്രമല്ല, ബാക്കി സൊസൈറ്റിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ഇവളുടെ ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ടായിരിക്കും ഇവർക്ക് അതിന് ചെയ്യാനുള്ള. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുപ്പിയിൽ മൂത്രമൊഴിക്കുന്ന കുറേ ആൾക്കാരുടെ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക് പ്ലേസിലെ യൂറിനേഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. എന്നെയും എൻ്റെ കുടുംബത്തിനെയും നമ്മൾ കൊല്ലംകാർക്കും ഒക്കെ അഭിമാനമായ അപർണയുടെ അപർണയ്ക്ക് സപ്പോർട്ട് ഉണ്ട്. ഓക്കെ എങ്കിൽ ശരി, അപ്പോൾ ശരി, ഞാനിവിടെ യാത്രയാകട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ടാറ്റാ. ഇതാണ് കേട്ടോ ഇവിടുത്തെ റിസപ്ഷൻ. ഇതിന്റെ ഫ്രണ്ടില് ഫൗണ്ടൻ ഒക്കെ ഉണ്ട് കണ്ടോ, വെള്ളമൊക്കെ പോകുന്നുണ്ട്. ദിസ് ഈസ് ദ ഹോട്ടൽ. ഹായ്, ഗുഡ് മോർണിംഗ്. ഇത് ഡേ ടു ആണ്. ഇന്ന് ഡേ രാവിലെ നമ്മൾ ഒരാളെ കാണാൻ പോവുകയാണേ. ആരാന്ന് വെച്ചാൽ ഞാൻ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ദേ ഈ ബാഗ് ഉണ്ടോ, ഈ ബാഗ് കുപ്പിയുടെ ലോഗോയൊക്കെ ഉള്ള ഈ ബാഗ്. ഈ ബാഗ് ഉണ്ടാക്കി തന്ന ആള് ഇവിടെ ഒരു ഷൂട്ടിംഗ് ആയിട്ട് കാക്കനാട് വന്നിട്ടുണ്ട്. സോ ഞാൻ രാവിലെ കെട്ടിപ്പറക്കി അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ കാക്കനാട് ഇറങ്ങിയിട്ട് നവോദയ ജംഗ്ഷനിലേക്ക് പോവാണ്. ഞാനിവിടെ നവോദയ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. വേണ്ട, അതാണ് നവോദയ സ്റ്റുഡിയോ. പക്ഷേ അവിടെയൊക്കെ അകത്തുള്ള പുറത്തുനിന്ന് ആൾക്കാരൊന്നും കയറ്റി വിടത്തില്ല. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. പുള്ളി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പുള്ളി ഭയങ്കര അസാധ്യ ആർട്ടിസ്റ്റാണ്. നമ്മുടെ വരത്തൻ സിനിമയിലെ മറ്റേ ആ സാധനം ഇല്ല, ആ സാധനം, പിന്നെ ലൂക്ക സിനിമയിലെ കുറേ ഏക്കിരികൾ, ഇതെല്ലാം ഉണ്ടാക്കിയത് ഈ പുള്ളിക്കാരനാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടു വെച്ചോ. നമ്മൾ ഈ ബിഹൈൻഡ് ദ ക്യാമറ ഉള്ളവരെ ഒന്നും അധികം അറിയില്ലല്ലോ ആർക്കും. സോ സുഖാണ്. അപ്പൊ ഇതാണ് മാത്യു. എന്റെ സൈഡിൽ കിടന്നതാണ് മാത്യു ഉണ്ടാക്കി തന്ന ബാഗ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പോസ്റ്റ് ആകുന്ന നിമിഷങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിപ്പോ ഞാൻ ഏതോ ഒരു മരത്തിന്റെ മൂട്ടിൽ പോസ്റ്റാണ്, വൺ പോസ്റ്റാണ്. കാക്കനാടിന്ന് നേരെ തന്നെ ഞാൻ എടപ്പള്ളിയിൽ വന്നിരിക്കുകയാണ്. എന്നെ ഒരുപാട് കറക്കി, എനിക്കിവിടുത്തെ സ്ഥലം അറിയാത്തത് കൊണ്ട് വളരെ ക്ഷീണിച്ച് ഞാൻ തെണ്ടിപ്പറക്കി നടന്ന് ഒരിടത്ത് ഇച്ചിരി നാരങ്ങവെള്ളം കുടിക്കാനിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടപ്പള്ളി വന്നേക്കുന്നത് നമ്മുടെ കുപ്പി ലോഗോ ഡിസൈൻ ചെയ്തതും വിശ്വവിഖ്യാതമായ ഈ ഒരു ഫോട്ടോ എടുത്ത ഒരാളെ കാണാനാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആള് മിസ്റ്റർ മന്ദാകൻ.
അങ്ങനെ ചോറ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇന്ന് ഇപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അരൂരിറങ്ങി വേറൊരാളെ കൂടി കാണാനുണ്ട്. സോ അവരുടെ വീട്ടിൽ നിന്ന് ഫുഡും തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിനി അരൂരേക്ക് പോവാം. അങ്ങനെ അതികഠിനമായ സംഘട്ടനത്തിലൂടെ ഞാൻ ഒടുവിൽ ഒരു ഒരു ഈ റൂഫുള്ള ഒരു വാഹനത്തിൽ കയറിയിരിക്കുകയാണ്. ഞാൻ ഇത്ര നേരം അവിടെ റോഡിൽ കടന്ന് തെക്ക് വടക്ക് നടക്കുമായിരുന്നു. എടപ്പള്ളി അവിടെ ഇവിടെ എല്ലാം നടന്നായിരുന്നു. അവസാനം ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ ഒരു സാധനം കഴിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് നാരങ്ങയുള്ളതോ അല്ലാതെ ഒന്നും കുടിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ രാവിലെ തൊട്ട് ഇവന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ കാലിയൊക്കെ ഇട്ടേക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇവന്റെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് ഞാൻ ഇവനെ നന്നായിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ല പരിചയപ്പെടുത്തി തരുന്നത് എനിക്ക് വിശന്നിട്ട് എനിക്ക് വാക്കുപോലും കിട്ടണില്ല. നീ മാസ്കൊന്നും ഒരു കാര്യം സിനിമ കാണാനാണ് കേട്ടോ, സിനിമ നടാൻ സിനിമ നടാൻ. ശരിക്കും സത്യമായിട്ട് എല്ലാം ഞാൻ പറഞ്ഞുതരാം. കുമ്പളത്ത ബി ആണ് ഇവൻ. കുമ്പളം ബി എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ ഉണ്ട്. അവനൊക്കെ പേജ് ഫേസ്ബുക്കിലും ഉണ്ടല്ലോ. ആ കുമ്പളം ബി എന്ന് പറഞ്ഞാൽ ഞാൻ ലിങ്കിൽ കൊടുക്കാം കുമ്പളം ബി. അപ്പൊ അതിനകത്ത് ഇവന്റെ കുറച്ച് വൈൻ വീഡിയോസ് ഒക്കെ കാണാം. അവൻ തന്നെ കഥ എഴുതി, അവൻ തന്നെ അഭിനയിച്ച്, അവൻ തന്നെ എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്യുന്ന ഒരു ഒരു സകലകല വല്ലഭനാണ്. ഇവൻ ഞങ്ങൾ എങ്ങനെയാണ് പരിചയം അറിയാനുള്ളോ, ഞങ്ങള് ധ്യാനത്തിന് പോയിട്ടാണ് അല്ലേടാ. അതെ അതെ, ഞങ്ങള് ഭയങ്കര ദൈവവിശ്വാസം. അതെ അതെ, ഞാനും ഇവനും ഫെബിനും ഒറ്റയ്ക്ക് വീതമാണ് ധ്യാനത്തിന് പോയത്. ഞങ്ങൾക്ക് അതിന് മുന്നേ പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര കമ്പനിയായി. പിന്നെ മൊത്തത്തിൽ അവിടെ ഉള്ളവരെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായി. എല്ലാരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് വന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂട്ടമായി. അപ്പൊ അങ്ങനെ ഫെബിന്റെ കൂടെ കിട്ടിയ വേറൊരു ഒരു ഒരു ഫ്രണ്ടാണിത്. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ നിന്ന് പിടിച്ച സ്വന്തം മീനുകൾ തന്നെ പൊരിച്ചും കറിവെച്ചും ഒക്കെ കഴിക്കുകയാണ്. അച്ഛനും ഹായ് പപ്പ, ഹായ് അമ്മ, എന്തേ അമ്മ, അമ്മ ഹായ്. അപ്പൊ ഞങ്ങൾ എന്തായാലും കഴിക്കട്ടെ. നിങ്ങളെ കൊതുക് ഇടരുത് കേട്ടോ. ഇനി അടുത്ത നിങ്ങളുടെ ഹാർവെസ്റ്റിംഗ് സമയം എപ്പോഴാ? ഈസ്റ്റർ. അപ്പൊ നിങ്ങള് എറണാകുളത്ത് മാത്രമേ ഉള്ളൂ നിങ്ങളെ സംഭവം? കുമ്പളം ഹോം ഡെലിവറി ഉണ്ട്. ഇവരെ കുമ്പളം നെട്ടൂര് ഭാഗത്തുള്ള ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്ററിന്റെ സമയത്ത് നല്ല ഫ്രഷ് പടക്കണ മീൻ വീട്ടിലെത്തുന്നതായിരിക്കും. നമ്മുടെ കുമ്പളം മീനെ സമീപിച്ചാ മതിയാവും. ഓക്കെ, എറണാകുളത്ത് കൊടുക്കോളോ? ഈസ്റ്റർ ഒക്കെ അല്ലേ. അപ്പൊ എന്തായാലും കഴിക്കട്ടെ, എനിക്ക് ഭയങ്കരമായിട്ട്. ഇത് ബിവിന്റെ ഫാമിലെ മീനാണ് കേട്ടോ. പൊരിച്ചും കറിവെച്ചും ഒക്കെ ഞങ്ങൾ കഴിച്ചു. പൊരിച്ച മീനാണെങ്കിൽ ഓ മൈ ഗോഡ്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമുക്കിപ്പോൾ ഫാം കാണാൻ പോകുന്നുണ്ട്. ഫാമിലെ മീനിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പുറമേ വരുന്നുണ്ട്. ബിക്കോസ് ഈ വീഡിയോ ഓൾറെഡി നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് വേറെ ആയിട്ട് ഇവൻ്റെ ഫാമിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് വേറൊരു വീഡിയോ ആക്കി ഞാൻ വൈകാതെ തന്നെ ഇടും. ആൻഡ് ഈസ്റ്ററിന് മുന്നേ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈസ്റ്ററിനാണ് അടുത്ത ഇവരുടെ ഹാർവെസ്റ്റിംഗ് ടൈം. അപ്പം നിങ്ങൾ കുമ്പളം ഭാഗത്ത്, എറണാകുളം കുമ്പളം ഭാഗത്തുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്ത് നല്ല ഫ്രഷ് പടക്കണ മീൻ കിട്ടും. പട്ടി ഉണ്ടോടാ? അപ്പൊ ബിവിന്റെ ബയോഫ്ലോക്ക് എക്സ്പീരിയൻസിനെ പറ്റിയിട്ടുള്ള വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കയറി കാണുക കേട്ടോ. ഒരു കിലോ തീറ്റയാണ് ആ ഒരു നേരം കൊടുക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് എത്ര കുഞ്ഞുങ്ങളുണ്ട്? ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റിന്റെ എന്തായാലും നമ്മളിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഒരു പി എം എം എസ് പ്രൊജക്ട് അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടായിരുന്നു. അതിന്റെ കൺസ്ട്രക്ഷൻ ആണ് ഇപ്പൊ നമ്മൾ അവിടെയൊക്കെ നടക്കുന്നത്. എക്സ്ട്രാ ഇത് കൂടാണ്ട് ഒരു 5 പൗണ്ടും കൂടി നമ്മള്
കൺസ്ട്രക്ഷൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പല പോണ്ടില് പല സമയത്തുള്ള മീൻ ഇടുമ്പം നമുക്ക് എപ്പോഴും മീൻ കൊടുക്കാം, അങ്ങനെ ഉണ്ടാവും അല്ലേ? നടൻ കം കർഷകൻ ഒക്കെ ആവുമല്ലേ ദീദി? നിങ്ങൾ ഈ എറണാകുളം കുമ്പളം പരിസരത്തൊക്കെ ആണ് താമസിക്കുന്നതെങ്കിൽ അഥവാ ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഇവിടെ ഹാർവെസ്റ്റിംഗ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് നല്ല പടക്കണ മീനെ കിട്ടും. ആ ഇനി നമ്മുടെ ടൈം ഈസ്റ്റർ ടൈം ആണ്. ഈസ്റ്റർ ടൈമിലാണ് നമ്മൾ അടുത്ത ഈ കുളത്തില് അല്ലേ, ഈ കുളത്തിലെ മീനെല്ലാം നിങ്ങൾക്ക് ഈസ്റ്ററിന് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, നമ്മളിപ്പം തിരിച്ചുള്ള യാത്രയിലാണ്. ചേർത്തല ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. എനിക്ക് ശരിക്കും ഉണ്ടല്ലോ ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര പ്രൗഡ്. എന്നെ പറ്റി ഓർത്ത് തന്നെ ഞാൻ അഭിമാന പുളകിതയാകുകയാണ്. കാരണം എറണാകുളത്തുള്ളവരെക്കാട്ടിയും നന്നായിട്ട് ഞാൻ ബസ്സൊക്കെ കയറി ഇറങ്ങിയാലെന്ന് ഒരു പരുവായിട്ട് തേണ്ട തിരിച്ച് വീട്ടിൽ പോയിരിക്കുകയാണ്. ഇവിടെ ഇരുന്നിട്ടുണ്ടല്ലോ, കൊല്ലം ബസ്സൊന്നും വരുന്നില്ല. ഇത് കൊല്ലം ബസ്സാണോ? അങ്ങനെ അവിടുന്ന് പണ്ട് കയറത്തേ ഞാൻ ഭരണിക്കാതെ ഇറങ്ങി. ഭരണിക്കാതെ ഇറങ്ങിയപ്പോൾ നമ്മുടെ ചുറ്റുപല ബസ് ഇങ്ങനെ കിടക്കുകയാണ്. ഈ നമ്മളെവിടെയെങ്കിലും പോയിട്ടേ നമ്മുടെ നാട്ടിലെ ബസ് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ, ആ വികാരമാണ്. ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് അറിയത്തില്ല, ഞങ്ങളുടെ നാട്ടിലെ ഓട്ടോ എല്ലാം ഭയങ്കര ട്രാൻസ് മോഡിലായിപ്പോയി. എന്താണോ എന്തോ. അങ്ങനെ ഞാൻ വിജയകരമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ 5-star ഹോട്ടൽ മുതൽ ഫാം വരെ എന്നുള്ള ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമായല്ല വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്ന വിവരം ഞാൻ അറിയിച്ചിരിക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഭയങ്കര വിജയശ്രീ ലാളിതയെ തിരിച്ചു വന്നിട്ട് എന്റെ അമ്മയ്ക്ക് എനിക്ക് ഒരു മൈൻഡ് ഇല്ല. അതായത് അവിടെ ചെടി അനക്കെയാണ്. എന്തായാലും ഞാൻ പോയി, എനിക്ക് തന്നെ ചായ ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. മെഷർന്ന് കറങ്ങിയിട്ടുണ്ടല്ലോ, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല. ആകെ ക്ഷീണിച്ച് കുഴങ്ങി പണ്ടാറടങ്ങിയാണ് ഞാൻ എത്തുന്നത്. എനിക്കൊരാട്ടം തന്നെ ഉണ്ട്. അപ്പൊ താങ്ക് യു സോ മച്ച്. നിങ്ങള് രണ്ടു ദിവസം ഫുൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. ബിക്കോസ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പൊ ടാറ്റാ ബൈ ബൈ, ഞാനിനി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. അതെ, ക്ഷീണിച്ചു.